ഹായ്, ഞാൻ ഫിദ. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ക്രിസ്മസ് സ്പെഷ്യൽ റെസിപ്പി ആയിട്ടാണ്, അപ്സൈഡ് ഡൗൺ ഫ്രൂട്ട്സ് ആൻഡ് നട്ട്സ് കേക്ക്. ക്രിസ്മസ് അടുത്തതായത് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു സ്പെഷ്യൽ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കണമെങ്കിൽ ഈ കേക്ക് പെർഫെക്റ്റ് ആയിരിക്കും. ഇതിൻ്റെ മുകളിലുള്ളത് ബ്രൗൺ ഷുഗറും ബട്ടറിൻ്റെയും ഒരു മിക്സ്ചറാണ്. അതിലേക്ക് നമ്മൾ ഫ്രൂട്ട്സും നട്ട്സും ഇട്ടത്. എന്നിട്ട് ഇതിൻ്റെ ബേസ് കേക്കായിട്ടുള്ളത് ഒരു വാനില ബട്ടർ കേക്ക്. ഈ ബ്രൗൺ ഷുഗർ സോസും ബട്ടർ കേക്കും കൂടെ നല്ലൊരു പെർഫെക്റ്റ് ആയിട്ടുള്ള മാച്ചാണ്. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. ഇതിനെ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ നമുക്ക് ബ്രൗൺ ഷുഗർ സോസാണ് ഉണ്ടാക്കുന്നത്. അതിനായിട്ട് ഇവിടെ ഒരു പാനിലേക്ക് ബട്ടറും ബ്രൗൺ ഷുഗറും ഇട്ട് കൊടുക്കാം. 1/2 teaspoon പട്ട പൊടിച്ചതും 1/2 teaspoon ഇഞ്ചി പേസ്റ്റാക്കിയതും വേണം. എന്നിട്ട് ഇതിലേക്ക് 1 tablespoon കോൺസിറപ്പ് ഒഴിച്ചു കൊടുക്കാം. ഈ പട്ടയും ഇഞ്ചിയും സ്കിപ്പ് ചെയ്യരുത്. നമ്മൾ ക്രിസ്മസിന് സ്റ്റേപ്പിളായിട്ട് ഉണ്ടാക്കുന്ന ജിഞ്ചർ ബ്രെഡ് അല്ലെങ്കിൽ സ്പൈസ് കേക്കിൻ്റെയൊക്കെ ഒരു ഫ്ലേവർ കിട്ടാനായിട്ടാണ് ഇത് ആഡ് ചെയ്യുന്നത്. അപ്പോൾ കൂടുതലൊരു ക്രിസ്മസ് ഫീൽ കിട്ടും. ഇനി ഇത് ലോ ഫ്ലെയിമിൽ വെച്ച് ബട്ടറൊന്ന് മെൽറ്റാക്കി കിട്ടണം. അതേപോലെ തന്നെ ഈ ഷുഗറും ബട്ടറിലേക്ക് ഡിസോൾവ് ആക്കി എടുക്കണം. നിങ്ങളതിൽ കോൺസിറപ്പ് ഇല്ലെങ്കിൽ 1 tablespoon തന്നെ ഷുഗർ സിറപ്പോ അല്ലെങ്കിൽ വെള്ളം ഒഴിച്ചാലും മതി. അങ്ങനെ ഇവിടെ മെൽറ്റായി നല്ലൊരു സോസായി കിട്ടിയിട്ടുണ്ട്. ഇനി അത് നമുക്ക് ഫ്ലെയിമിൽ നിന്ന് മാറ്റി ഫ്രൂട്ട്സും നട്ട്സും ഇടാം. ഞാനിവിടെ ഡ്രൈ ഫ്രൂട്ട്സ് 1 cup നട്ട്സ് 1/2 cup എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള തരം ഡ്രൈ ഫ്രൂട്ട്സും നട്ട്സും എടുക്കാം. ഞാൻ നട്ട്സ് ആയിട്ട് എടുത്തിട്ടുള്ളത് ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പും ബദാമാണ്. അതേപോലെ തന്നെ കുറച്ച് ചെറിയ പീസായിട്ട് കട്ട് ചെയ്ത ക്രാൻബെറീസ്, ആപ്രിക്കോട്സ്, കുറച്ച് ഫിഗും റേസിൻസും, പിന്നെ ഒരു ഇച്ചിരി ട്യൂട്ടി ഫ്രൂട്ടിയും കൂടെ. അതൊന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം നമുക്ക് ബേക്കിംഗ് പാനിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു 7-inch ബേക്കിംഗ് പാനാണ് എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ സൈഡിൽ കുറച്ച് ഓയിൽ തൂത്ത് കൊടുത്തിട്ടുണ്ട്. അടിയിൽ പാർച്ചമെൻറ്റ് പേപ്പറും വെച്ചിട്ടുണ്ട്. പാർച്ചമെൻറ്റ് പേപ്പർ നിങ്ങൾക്ക് വെക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, ഇല്ലെങ്കിലും നന്നായിട്ട് തന്നെ വരും. പക്ഷേ ഓയിൽ തൂത്ത് കൊടുക്കാൻ മറക്കരുത്. അതിന് നല്ല ഈവനായിട്ട് അടിയിലേക്കൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് സൈഡിലേക്ക് മാറ്റി വെക്കണം. അടുത്ത സ്റ്റെപ്പ് നമുക്ക് ബട്ടർ കേക്ക് ഉണ്ടാക്കിയെടുക്കണം. അതിനായിട്ട് ഇവിടെ ചെറിയൊരു പാത്രത്തിലേക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടെ മിക്സാക്കാം. മൈദ, ബേക്കിംഗ് പൗഡർ, ഉപ്പ്, ഇതൊക്കെ ഒന്ന് മിക്സാക്കിയതിന് ശേഷം അതും കൂടെ സൈഡിലേക്ക് മാറ്റിവെക്കാം. ഇനി വലിയൊരു മിക്സിംഗ് ബോൾ എടുത്ത് റൂം ടെമ്പറേച്ചറിലുള്ള ബട്ടർ ഒന്ന് ബീറ്റ് ചെയ്ത് നല്ല സോഫ്റ്റ് ആക്കി എടുക്കണം. അതൊന്ന് സോഫ്റ്റ് ആയതിനു ശേഷം ഇതിലേക്ക് പഞ്ചസാരയും വാനില എക്സ്ട്രാക്റ്റ് വിട്ട് നല്ലൊരു ക്രീമി മിക്സ്ചറായി വരുന്നിടം വരെയും ബീറ്റ് ചെയ്തുകൊണ്ടിരിക്കണം. ഏകദേശം ഒരു 5-8 minutes ബീറ്റ് ചെയ്താലാണ് നല്ല ക്രീമി ആയിട്ട് വരുള്ളൂ. ഇളക്കി വെച്ച് സൈഡിൽ കൂടെ ഒന്ന് സ്ക്രേപ്പ് ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. എന്നിട്ട് പിന്നെയും ബീറ്റ് ചെയ്തുകൊണ്ടിരിക്കാം. അങ്ങനെ ബട്ടറും ഷുഗറും നല്ല ക്രീമി ആയതിനു ശേഷം ഇതിലേക്ക് 2 muttons ഇട്ട് കൊടുക്കണം. ആദ്യം 1 muttons ഇട്ട് നല്ലപോലെ ബീറ്റ് ചെയ്തതിന് ശേഷം മാത്രം 2 muttons ഇട്ടാൽ മതി. അടുത്ത നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ഡ്രൈ ഇൻഗ്രീഡിയൻസും പിന്നെ 1/2 cup പാലും കൂടെ ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്ത് ഇൻകോർപ്പറേറ്റ് ചെയ്യണം. നമുക്ക് 3 sections വേണം ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഡിവൈഡ് ചെയ്യാൻ. 2 sections വെറ്റ് ഇൻഗ്രീഡിയൻസും. അപ്പോൾ ഡ്രൈ വെച്ച് തുടങ്ങും, ഡ്രൈ വെച്ച് തന്നെ എൻഡ് ചെയ്യണം. ആദ്യം ഒരു ഇച്ചിരി ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഇട്ട് കൊടുക്കാം. അത് നല്ലപോലെ ബീറ്റ് ചെയ്ത് ഇൻകോർപ്പറേറ്റ് ചെയ്തതിന് ശേഷം പകുതി പാൽ വെച്ച് കൊടുക്കണം. ഇനി 2 sections ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ബാക്കിയിരിക്കുന്ന പാല് മൊത്തം ഒഴിച്ചു കൊടുത്ത് മിക്സ് ചെയ്യണം. ഇനി ലാസ്റ്റത്തെ പോർഷൻ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഇട്ട് കൊടുത്ത് നല്ലൊരു സ്മൂത്ത് ബാറ്റർ ആവുന്നിടം വരെയും ബീറ്റ് ചെയ്തെടുത്താൽ മതി.
സൈഡിലൊക്കെ ഉള്ളതൊന്ന് സ്ക്രേപ്പ് ചെയ്ത് മിക്സ് ആക്കണം. അങ്ങനെ ഇവിടെ നമ്മുടെ ബാറ്റർ റെഡിയാണ്. ഇതുപോലെ നല്ലൊരു സ്മൂത്തായിട്ടും തിക്കായിട്ടുള്ളൊരു ബാറ്ററാണ് കിട്ടേണ്ടത്. ഇനി നമ്മൾ നേരത്തെ മാറ്റി വെച്ച പാനിലേക്ക് ഈ ബാറ്റർ ഒഴിച്ചു കൊടുക്കണം. എല്ലായിടത്തും ഒന്ന് ഈവണായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം 25-30 മിനിറ്റോളം ഒരു 180°C പ്രീ ഹീറ്റഡ് അവനിലേക്ക് ബേക്ക് ചെയ്യാൻ വേണ്ടി വയ്ക്കാം. ബേക്ക് ആയതിനു ശേഷം പുറത്തേക്ക് എടുക്കുമ്പോൾ ഒരു 20 മിനിറ്റോളം പാനിൽ തന്നെ കൂളായതിനു ശേഷം മാത്രമാണ് എടുക്കാവുള്ളൂ. ഞാൻ നേരത്തെ ആ ബ്രൗൺ ഷുഗർ സിറപ്പ് കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെടുത്തതിൻ്റെ സൈഡിൽ കൂടെ ഒരു ഇച്ചിരി ഗാർണിഷനായിട്ട് മാത്രം ഒന്ന് ഡ്രിപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. അങ്ങനെ നമ്മുടെ ഫ്രൂട്ട്സ് ആൻഡ് നട്ട്സ് കേക്ക് റെഡിയാണ്. കട്ട് ചെയ്ത് സെർവ് ചെയ്യാം. നിങ്ങൾ ക്രിസ്മസിന് എന്തെങ്കിലും സ്പെഷ്യലായിട്ട് ട്രൈ ചെയ്യാൻ നോക്കുവാണെങ്കിൽ ഇതെന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ബ്രൗൺ ഷുഗറിൻ്റെയും ബട്ടർ കേക്കിൻ്റെയും ഫ്ലേവേഴ്സ് കൂടെ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു മാച്ചാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്സ് എല്ലാം കമൻറ്റ് ബോക്സിൽ അയക്കാൻ മറക്കരുത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻസിനായിട്ട് തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും ഞെക്കാൻ മറക്കരുത്. താങ്ക്സ് ഫോർ വാച്ചിങ് ലവ് കുക്കിംഗ്. ബൈ ബൈ.